വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ പ്രശസ്തമായ കവിത പെരുന്തച്ചൽ, ആലാപനം സിജിൽ കൊടുങ്ങല്ലൂർ. ഇത്തിരിക്കൊരു സുഖം തോന്നുന്നുണ്ടെനിക്കുന്ന പൊത്തിലെത്ര നാളായി ഞാൻ ചുരുണ്ടു കിടക്കുന്നു. ഇത്തിരിക്കൊരു സുഖം തോന്നുന്നുണ്ടെനിക്കുന്ന പൊത്തിലെത്ര നാളായി ഞാൻ ചുരുണ്ടു കിടക്കുന്നു. വാദമെന്നെലുമ്പിലെ മജ്ജയൊക്കെയും കാർന്നു പ്രേതമായി തീർന്നു ഞാനെന്നാകിലും ശ്വസിക്കുന്നു. ഉളിവയ്ക്കുമ്പോൾ കട്ടപ്പൊന്നുപോൽ മിന്നും പ്ലാവും കളിവഞ്ചി വെട്ടിയിടാൻ കാതലാർന്ന തേമാവും നിറയെ പൂത്തും കായ്ച്ചും നിൽക്കുമീ മീനക്കാലത്തിറയത്തു ചെന്നു നോക്കുവാൻ കഴിഞ്ഞെങ്കിൽ എൻ പറമ്പിലൊറ്റ കുറ്റിവാഴയുമെനിക്കിമ്പമാണെവിടെയാണെങ്കിലും മരം കണ്ടാൽ എൻ പറമ്പിലൊറ്റ കുറ്റിവാഴയും എനിക്കിമ്പമാണെവിടെയാണെങ്കിലും മരം കണ്ടാൽ ഒൻപതാൾ പിടിച്ചാലും പിടികൂടാതുണ്ടൊറ്റ തമ്പകമൂളിയ നൂരമ്പലമൈതാനത്തിൽ വളവും പോടും കേടുമില്ല ഞാനെൻ കൺകൊണ്ടൊന്നളന്നിട്ടൊരെൺപതു കോലിനപ്പുറം പോവും. മുറിച്ചാലതുമതി നാട്ടിലെ പുരക്കെല്ലാം മുറിച്ചാലതുമതി നാട്ടിലെ പുരക്കെല്ലാം മുളമോന്തായം മാറ്റാമുത്തരത്തിനും കിട്ടും. മുളമോന്തായം മാറ്റാമുത്തരത്തിനും കിട്ടും. അല്ലെങ്കിലൂരാൺ മക്കാർ മോഹിക്കും പോലെ ചെത്തിയില്ല മാളികകൾക്കു ചീലാന്തിക്കതൊപ്പിക്കാം. അല്ലെങ്കിലൂരാൺ മക്കാർ മോഹിക്കും പോലെ ചെത്തിയില്ല മാളികകൾക്കു ചീലാന്തിക്കതൊപ്പിക്കാം. പൂതലിച്ചു പോയെൻ്റെ ഇത്തടി കൊതിച്ചാലാ കാതലിലുളി നടത്തിയിടുവാനാവില്ലല്ലോ. പൂതലിച്ചു പോയെൻ്റെ ഇത്തടി കൊതിച്ചാലാ കാതലിലുളി നടത്തിയിടുവാനാവില്ലല്ലോ. കരിവെറ്റിലത്തുണ്ടും കൊട്ടടക്കയും നൂറിൻ തരിയും പുകയില ഞെട്ടിയും തപ്പിത്തപ്പി വെടിവയ്ക്കിലും കൂടി കേൾക്കില്ല. കൂനിക്കൂടി പടിമേലിരിക്കുന്നു നാനിയും വയർച്ചുങ്ങി അവളും കിളവിയായി പൂത്ത ചമ്പകത്തൈ പോൽ നിവർന്നും കടഞ്ഞെടുത്തതുപോലുടമ്പാർന്നും ചിരിച്ചു മൂന്നും കൂട്ടിപ്പൂത്ത വെള്ളില പോലെ എന്നരികത്തിവൾ നിന്ന് നാളുകൾ ഞാനോർക്കുന്നു. പൂത്ത ചമ്പകത്തൈ പോൽ നിവർന്നും
കടഞ്ഞെടുത്തതുപോലുടമ്പാർന്നും ചിരിച്ചു മൂന്നും കൂട്ടിപ്പൂത്ത വെള്ളില പോലെ അരികത്തിവൾ നിന്ന നാളുകൾ ഞാനോർക്കുന്നു. പുരികം നിറച്ചൊരാക്കണ്ണുകൾ ചിതൽ തിന്ന പുറവാതിലിൽ കൂടി അലഞ്ഞു കുറേ നേരം പൊങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ നിറങ്ങാം കിഴവനെ താങ്ങുമായിരുന്ന കൈ വിതുമ്പി പെരുന്തച്ചൻ വീണ്ടുമാ സ്മരണയെ മായ്ക്കാനോ ചുളിവേറെ വീണ നെറ്റിമേൽ മെല്ലെ തടവി ചുങ്ങും കയ്യാൽ പണി ചെയ്യുവാൻ മേലാതാകിലും തൊങ്ങിത്തേങ്ങി പണിയാലയിൽ പൂക്കൊന്നിരിക്കാൻ കഴിഞ്ഞെങ്കിൽ എങ്കിൽ ഞാൻ മുഴക്കോലുമുളിയും പണിക്കൂറിൽ പങ്കിടാറുള്ള ആഹ്ലാദമിന്നും ഹാ നുണഞ്ഞേനേ. കരിവീട്ടിതൻ കാതൽ കടഞ്ഞു കുഴിച്ച വൻമരിക കമിഴ്ത്തിയ പോലെഴും വിണ്ണിൻ താഴെ അകലെ കാണും ചെമ്പുതാഴികക്കുടം ചൂടും മികവാർന്ന തൃക്കോവിൽ തീർത്തതി കൈകൊണ്ടത്രേ. ഉളി ഞാൻ പിടിപ്പിച്ച കൈകളാലൻ കുഞ്ഞ പൊന്നൊളി ചിന്നിടും ക്ഷേത്രധ്വജത്തിൻ തുങ്കാഗ്രത്തിൽ പറന്നങ്ങിരിക്കുമ്പോൾ ചെത്തിയ ഗരുഡന്റെ ചിറകു ചലിക്കുന്നുണ്ടിപ്പോഴുമെന്നേ തോന്നൂ. ഞാനതിലസൂയാലുവായി പോലേതച്ഛനു മാനമല്ല മട്ടൊക്കെ മകനെ പുകഴ്ത്തുമ്പോൾ ആയിരം മണിയുടെ നാവു പൊത്തിടാമൊറ്റവായിലെ നാവാർക്കാനും കെട്ടുവാൻ കഴിയുമോ. രണ്ടു ഗോപുരത്തിൻ്റെ തട്ടിലും വെച്ചു തേക്കുകൊണ്ടു കൊത്തിയൊരഷ്ടദിക്പാലരൂപം ഞങ്ങൾ. രണ്ടു ഗോപുരത്തിൻ്റെ തട്ടിലും വെച്ചു തേക്കുകൊണ്ടു കൊത്തിയൊരഷ്ടദിക്പാലരൂപം ഞങ്ങൾ. ഒന്നെൻ്റെ ഇക്കൈ തീർത്തതൊന്നവൻ്റേതും ജീവൻ വന്നിട്ടുണ്ടവൻ്റേതിലെൻ്റേതിനേക്കാളത്രേ. എൻ കരം തോറ്റാലെന്താണെൻ മകൻ ജയിക്കുമ്പോൾ എൻ കരം തോറ്റാലെന്താണെൻ മകൻ ജയിക്കുമ്പോൾ എൻ കണ്ണിലുണ്ണിക്കേലും പുകളൻ പുകളല്ലേ. എൻ കണ്ണിലുണ്ണിക്കേലും പുകളൻ പുകളല്ലേ. കൊച്ചനെ സ്തുതിക്കുമ്പോൾ എൻ മുഖം മങ്ങിപ്പോലും കൊച്ചനെ സ്തുതിക്കുമ്പോൾ എൻ മുഖം മങ്ങിപ്പോലും. തച്ചനായാലും ഞാനൊരച്ഛനല്ലാതായിപ്പോമോ. തച്ചനായാലും ഞാനൊരച്ഛനല്ലാതായിപ്പോമോ.